നമസ്കാരം എല്ലാ മാനി പ്രേക്ഷകർക്കും പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം ജീവിതത്തിൽ ജയപരാജയങ്ങൾ അത് സ്വാഭാവികമാണ് പക്ഷേ ഓരോ പരാജയങ്ങളിൽ നിന്നും നമ്മൾ ഉയർത്തെഴുന്നേൽക്കുമ്പോഴാണ് ഓരോ ജീവിതവും ഒരു പാഠമാകുന്നത് അങ്ങനെയുള്ള ഒരുപാട് കഥകൾ നമ്മൾ പല എപ്പിസോഡുകളായി കണ്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഇന്ന് നമ്മോടൊപ്പം മറ്റൊരു പുതിയ അതിഥിയുണ്ട് തങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ അനുഭവങ്ങളും നമ്മോടൊപ്പം പങ്കുവയ്ക്കാൻ ആ അതിഥിയെ നമുക്ക് സ്വാഗതം ചെയ്യാം ബ്രൈറ്റ് ഡേ പ്രിന്റിംഗ് പ്രസ് ഉടമ ശ്രീ മുഹമ്മദ് ഷമീറാണ് അദ്ദേഹത്തെ നമുക്ക് ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യാം സ്വാഗതം നമസ്കാരം 21 വർഷം ഇല്ലേ പ്രവാസിയായിട്ട് അപ്പം ഒരുപാട് ജീവിത അനുഭവങ്ങൾ ഉണ്ടാകും വന്നത് മുതൽ 21 വർഷം എങ്ങനെയാണ് ജീവിതം പോയത് വിജയ പരാജയങ്ങളൊക്കെ ഇങ്ങനെ ഒരുപാട് അഭിമുഖീകരിച്ചിട്ടുണ്ടാവും ആദ്യമായിട്ട് ഈ ദുബായിൽ എത്തിയപ്പോഴുണ്ടാകുന്ന അനുഭവം മുതൽ ആ ഒരു കഥ ഒന്ന് പറയാൻ പറ്റുമോ തീർച്ചയായിട്ടും ഞാൻ 1998 വരുന്നത് മാർച്ച് 20 പക്ഷെ അന്നിവിടെ കുടുംബപരമായിട്ട് ഫാദറും ഫാദറിൻ്റെ അനിയനെല്ലാം കൂടി ഒരു ബിസിനസ് ഉണ്ട് ഒരു ഗ്രോസറി ഫീൽഡുണ്ട് അബുദാബി സിറ്റിയിലായിരുന്നു എലക്ട്രയിൽ അപ്പോൾ നല്ല ബിസിനസ് നടക്കുന്ന സ്ഥാപനമാണ് അപ്പോൾ നമുക്കൊന്നും നേരെ അതിലോട്ട് ജോയിൻ്റായി വേറെ നമുക്ക് ഒന്നുമില്ല നമ്മൾ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോയി ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിച്ചിട്ടില്ല 1998 മുതൽ 2011 ഡിസംബർ വരെ ഒരു കുഴപ്പമുണ്ടായിട്ടില്ല ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ തന്നെ സ്മൂത്തായിരുന്നു പോയി ഫാദർ ഉണ്ട് ജ്യേഷ്ഠനുണ്ട് രണ്ടനിയന്മാർ കൂടെ വേറെ 4-5 സ്റ്റാഫ് പുറത്തുനിന്നുള്ളവർ ഒക്കെ ആയിട്ട് നമ്മൾ ഇത് വേറെ ഷോപ്പ് പാതണ്ടണിയനും അവരുടെ ടീമായിട്ട് വേറെ ഷോപ്പും ഉണ്ടായിരുന്നു 2011 നമ്മളിത് സെയിൽ ചെയ്യുന്നത് സെയിൽ ചെയ്ത് നമ്മൾ ഈ മേഖലയിലോട്ട് വരികയാണ് പ്രിൻറ്റിങ് പ്രസൻ്റ് അതൊരു നമ്മളൊരു സുഹൃത്തുണ്ടായിരുന്നു തമിഴ്നാട്ടിലുള്ള പുള്ളിയോട് പറഞ്ഞ പുള്ളിയാണ് ഈ ഫീൽഡിലോട്ട് നമ്മളെ കൊടുക്കുന്നത് അപ്പോൾ അതിൽ നമ്മൾ ക്യാൻസൽ ചെയ്തിട്ട് നാട്ടിൽ പോകണം എന്ന് വിചാരിച്ച ആളുകളാണ് പിന്നെ ഷോപ്പെല്ലാം സെയിൽ ചെയ്തപ്പോൾ നമുക്കൊരു ഇവിടെ തന്നെ നിന്നാറോന്ന് തോന്നല് വന്നു ചിന്ത വന്നു മാത്രമല്ല ഫാദർ അപ്പോഴും നാട്ടിൽ സെറ്റിൽ ആയിരുന്നു ഫാദർ നല്ലൊരു ഹാർഡ് വർക്കാണ് ആ പുള്ളിയുടെ കൂടെ നമുക്ക് പിടിച്ചിരിക്കണമെങ്കിൽ ഹാർഡ് വർക്ക് നമ്മളിപ്പോ 6 മാസം 2 മാസം ലീവിന് പോയി വരുന്നുണ്ട് പക്ഷെ അതുപോലെ അവരെ സ്ഥിരം നിൽക്കുമ്പോൾ അപ്പൊ തോന്നി ഇവിടെ തന്നെ ചെയ്താലോന്ന് തോന്നി അങ്ങനെ അപ്പൊ ഈ പുള്ളി ഇങ്ങനെ സജഷൻ പറഞ്ഞപ്പോ നമ്മളതിലോട്ട് വന്നു പ്രിന്റിങ് മേഖലയിലോട്ട് വന്നു അപ്പോ മുസഫിലോട്ട് പുതിയ തുടങ്ങി ഒരു 12 സ്റ്റാഫുകളുണ്ടായിരുന്നു വലിയ വേറെ സ്ഥലം എടുത്തിട്ട് അല്ലാതെ നമുക്ക് ഇതിനെ കുറിച്ച് ഒന്നും അറിയില്ല നമ്മളങ്ങനെ മുന്നോട്ട് പോയി പുള്ളി ഒരു വർഷമായി പുള്ളിക്ക് ചില ഫാമിലി ഇഷ്യൂസ് എല്ലാം വന്ന് പുള്ളി നാട്ടിൽ പോവാണ് കമ്പനി നിങ്ങൾ ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു നമുക്കിത് അറിയില്ല അറിയാത്ത ഫീൽഡല്ലേ പുള്ളി പറഞ്ഞു നിങ്ങളെ കൊണ്ട് പറ്റും നിങ്ങൾ ഇത്രയും ബിസിനസ് ചെയ്ത് പരിചയമുള്ള ആളുകളല്ലേ നിങ്ങൾ പറ്റും പിന്നെ സ്റ്റാഫിൻ്റെ സപ്പോർട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അവരൊക്കെ ചെയ്തു തരും പിന്നെ നമ്മൾ പുള്ളിയുടെ ഷെയറും കൂടി നമ്മൾ ഏറ്റെടുത്ത് ഒറ്റക്കായി 2011 തുടങ്ങിയത് 2011 നമ്മളും 2012 ഫസ്റ്റ് തുടങ്ങി ജനുവരിയിൽ ഒരു വർഷം നമ്മൾ പുള്ളി ഒരുമിച്ച് ചെയ്തു 12 ലാസ്റ്റ് പുള്ളി പോയി പിന്നെ 13 മുതൽ നമ്മൾ ഒറ്റക്കാണ് പക്ഷേ പുള്ളി പോയതിനു ശേഷമാണ് നമ്മൾ അറിയുന്നത് അപ്പോൾ പിന്നെ ഒറ്റക്കാകുമ്പോൾ അറിയുന്നത് നമുക്കിത് ഒരിക്കലും നടത്താൻ പറ്റുന്നില്ല എന്നുള്ളതും നമുക്ക് അറിയാത്തൊരു ഫീൽഡാണെന്നുള്ളതും മാർക്കറ്റിംഗ് എങ്ങനെയാണെന്ന് അറിയില്ല എന്താണ് പിന്നെ പ്രിന്റിങ്ങിൻ്റെ ഓരോരോ പേപ്പറിൻ്റെ ഓരോ വർക്കിൻ്റെ ഒരു ബ്രോഷറായാലും മെനു ആയാലും ഫ്ലയർ ആയാലും ഒന്നും നമുക്കറിയുന്നില്ല നമുക്ക് ബന്ധമില്ലാത്ത ഒരു ഫീൽഡല്ലേ ആ ഒരു വർഷം പുള്ളിയുടെ കൂടെ നിന്നപ്പോൾ നമ്മൾ അത്ര ശ്രദ്ധിച്ചില്ല കാരണം വെച്ചാൽ പുള്ളി ഉണ്ടല്ലോ എന്നുള്ള രീതിയിൽ നിന്നു പെട്ടെന്ന് തന്നെ പുള്ളിയുടെ പോക്കുണ്ടായത് പിന്നെ നമ്മളെല്ലാം വെട്ടിയെടുക്കേണ്ടി വന്നു അതിൽ പിന്നെ ആകെ പ്രശ്നത്തിലായിപ്പോയി ആകെ നമ്മൾ പിന്നെ സത്യം പറഞ്ഞാൽ കയ്യിൽ കാശില്ലാതെ നമുക്കൊരു മന്ത്ലി ഒരു 75,000-70,000 ബിസിനസ് നടക്കണം ഒരു ആവറേജ് ഇതിൻ്റെ എക്സ്പെൻസ് മീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പക്ഷെ നമുക്ക് ആ സമയത്ത് നടക്കുന്ന ബിസിനസ് 12,000-15,000 എക്സ്പെൻസ് മീറ്റ് ആകും ഒന്നും പറ്റുന്നില്ല അതിൽ നടന്ന ബിസിനസ് തന്നെ പേയ്മെന്റ് കറക്റ്റ് കിട്ടില്ല പേയ്മെന്റ് എന്തായാലും 2-3 മാസം ഡിലേ ഉണ്ടാവും അപ്പോൾ നമുക്ക് ഒരിക്കലും പിടിച്ചേക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറി ഈവൻ ഭക്ഷണം കഴിക്കാൻ പോലും കയ്യിൽ കാശില്ലാത്തൊരു അവസ്ഥയിലോട്ട് അവിടെ മാറി അപ്പോൾ നമ്മളിത്രയും കാശ് കൊടുക്കുന്നതല്ലേ നാട്ടിൽ നിന്ന് പിന്നെ ഫാദറിനെ ഇവിടെ നിന്നിട്ട് അറിയണമല്ലേ അപ്പോൾ നമുക്ക് പോലും ആളോട് കാശ് ഭക്ഷണം വെക്കാൻ കാശില്ലെന്ന് പറയുമ്പോൾ വിശ്വസിക്കൂല ഏറ്റെടുത്തു നന്നായി പോയ ഗ്രോസറി നമ്മൾ വിട്ടിട്ട് നമ്മൾ ഇതിലോട്ട് വന്നതാണ് പക്ഷെ ഒന്നും നടക്കുന്നില്ല അവസാനം പിന്നെ നമ്മൾ ഇതുവരെ കടം വാങ്ങും ആരും തരും പിന്നെ ക്രെഡിറ്റ് കാർഡ് കടം എവിടുന്നൊക്കെ എന്തൊക്കെ സോഴ്സിൽ കിട്ടുന്നോ അതൊക്കെ നോക്കും അത് പിന്നെ വലിയൊരു എമൗണ്ടായി ഹ്യൂജ് എമൗണ്ടായി മാറുമ്പോൾ പിന്നെ ഫാദറിനെ വിളിക്കും ആ ഫാദർ കൊണ്ടും അവിടുന്ന് കാശ് അയച്ചു തരും അവിടുന്ന് ഇങ്ങോട്ട് കാശ് അയച്ചു തരും നമ്മൾ അത് കൊണ്ട് പ്രശ്നം സോൾവ് ചെയ്യും കൊണ്ട് നമ്മളത് മൈനസ് തന്നെ പോയിക്കൊണ്ടിരിക്കുക കൊണ്ട് 6 മാസം ആകുമ്പോൾ കൊണ്ട് വലിയൊരു എമൗണ്ടായി മാറും കൊണ്ട് ഫാദറിനെ വിളിക്കും അങ്ങനെ ഫാദർ
തന്നുകൊണ്ടേയിരുന്നു. പക്ഷേ പുള്ളി നല്ല സപ്പോർട്ട് ചെയ്തു. പക്ഷേ പുള്ളി പിന്നെ നമ്മൾ ബിസിനസ് ഫീൽഡിൽ ആവുകൊണ്ട് ഈ ഫീൽഡിൽ പുള്ളി സപ്പോർട്ട് ചെയ്യാൻ വേറെ കാരണം എന്താ വെച്ചാൽ പുള്ളി 74 ഇവിടെ 74 ലോഞ്ചിന് വന്നതാണ്, ബോംബെയിൽ നിന്ന് ലോഞ്ച് കയറി വന്നതാണ്. ആ കാലഘട്ടത്തിൽ വന്നതാണ്, ആ കാലഘട്ടത്തിൽ വന്നതാണ്. ബോംബെയിൽ നിന്ന് ലോഞ്ച് കയറി പുള്ളി 4 സുഹൃത്തുക്കളോട് ഒരുമിച്ച് വന്നതാണ്. അങ്ങനെ വന്നൊരു 3-4 വർഷം പല ജോലികളും ചെയ്തു. ആ 3-4 വർഷം പല ജോലിയും ചെയ്ത കൂട്ടത്തില് ഒരു മോഡേൺ പ്രിന്റിംഗ് പ്രസ് എന്നുള്ള പ്രസർ പുള്ളി അന്ന് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്രിന്റിംഗ് സംബന്ധമായ ടെക്നോ ഒന്നും അറിയില്ല, പക്ഷെ ജസ്റ്റ് ഒരു നോർമൽ ലേബറായിട്ട് ഹെൽപ്പറായിട്ട് വർക്ക് ചെയ്തു. 50 തോന്നുന്നു പുള്ളിയുടെ സാലറി എന്ന്, അതും നമുക്ക് അറിയില്ലായിരുന്നു. നമ്മൾ ഈ ഫീൽഡ് വന്നപ്പോഴാണ് പുള്ളി ഒക്കെ പറഞ്ഞിരുന്നത്. അങ്ങനെ ഒരു 1-2 വർഷം അവിടെ ജോലി ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ഇത്തരത്തിൽ ഡ്രൈവർ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പുള്ളി നേരെ ലൈസൻസ് എടുത്ത് ഇത്തരത്തിൽ കയറി. അതോടെ ഈ പ്രിന്റിംഗ് പ്രസിന്റെ ഇത് അവിടെ അവസാനിച്ചു. നമ്മളൊക്കെ അറിവിൽ അറിവിലുള്ള എന്താ വെച്ചാൽ പുള്ളി ഇത്തരത്തിൽ ജോലിയാണ് പുള്ളിയുടെ. ഇത് മറ്റുള്ളതിന് മുമ്പ് പ്രസിന്റെ വിഷയം നമ്മൾ അറിയുന്നില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. പിന്നെ പുള്ളി 30 വർഷം ഇത്തരത്തിൽ ജോലി ചെയ്തു. നമ്മളൊരു 10 വർഷത്തോ നമ്മൾ ഗ്രോസറി നടത്തി. ഇതൊക്കെ വിറ്റിട്ട് നമ്മൾ പ്രിന്റിംഗ് പ്രസിലോട്ടാണ് ഇനി പോണത്, നാട്ടിലേക്ക് വരുന്നില്ല. നമ്മളിവിടെ തുടങ്ങാമെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളി ആ നല്ല പരിപാടിയാണ്, ഞാൻ ഇന്നെ വർഷം 2 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട് പ്രിന്റിംഗ് പ്രസ്. അപ്പൊ പുള്ളിക്കാര് അപ്പൊ അങ്ങനെ പുള്ളി അധികാരങ്ങളോട് വന്ന സമയത്ത് പ്രിന്റിംഗ് പ്രസ് ജോലി ചെയ്തിന്റെ ഒരു ആവേശം ഒരു പുള്ളിക്കുണ്ട്. അപ്പൊ ആ പുള്ളിക്കും എന്റെ മക്കൾ എത്തിയെന്നുള്ളൊരു സന്തോഷം. അങ്ങനെ പുള്ളി അകം കഴിഞ്ഞ് നമ്മളെ സഹായിക്കാൻ തുടങ്ങി. അതൊരു നിമിത്തമായിരുന്നു, സഹായിച്ചു. അങ്ങനെ സഹായിച്ചു. പിന്നെ പ്രശ്നം വരുമ്പോൾ പുള്ളി പറയും ശരിയാകും മുന്നോട്ട് പോയിക്കോ എന്ന് പറയും. നമുക്ക് ആരും പറഞ്ഞതല്ല, ഒന്നുമില്ല. പുള്ളിനെ എപ്പോഴും വിളിക്കാൻ പറ്റില്ലല്ലോ. ഇതുപോലെ ഭക്ഷണത്തിനൊക്കെ കർഷകർ ബുദ്ധിമുട്ടും. നമ്മൾ ഗ്രോസറിയിൽ നമ്മൾ വിറ്റു. അവിടെ നമ്മളെ കീഴിൽ നിന്ന് സ്റ്റാഫിൻ്റെ അടുത്ത് പോയിട്ട് നമ്മൾ 10 തവണ 20 തവണ മേടിക്കും. അതുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കും, വണ്ടി കണ്ണടിക്കും. ഇന്ന് നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ കൊണ്ടൊരു ഫുൾ ടാങ്ക് എന്ന് പറയും. അന്ന് നമ്മൾ 10 തവണ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനിൽ കടന്നു. പക്ഷേ ഇവിടെ ഉള്ളതിൻ്റെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഇത് ശരിയാവും എന്നുള്ളത് തോന്നല്. പിന്നെ ഇപ്പം നിങ്ങൾ വന്നുകൊണ്ട് പറയല്ല, 2012, 2013, 2014 ആ 3 വർഷം സ്ഥിരമായിട്ട് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഈ പരിപാടി. ഇത് എങ്ങനെയാണ് ഒരിക്കൽ കാണാൻ നിമിത്തമായതാണ് സഫലമീ യാത്ര എന്നുള്ള പരിപാടി. പിന്നെ അത് ഞാൻ യൂട്യൂബ് സെർച്ച് ചെയ്തിട്ട് ഞാൻ അത് കാണാൻ തുടങ്ങി. പിന്നെ സ്ഥിരമായിട്ട് ഇൻസ്പിറേഷൻ സ്റ്റോറിക്ക് വേണ്ടി ഇത് ഞങ്ങൾക്ക് വലിയൊരു നല്ല മുഹൂർത്തമാണ്. കാരണം ഞങ്ങളുടെ എപ്പിസോഡ് കൂടി ഒരാൾ ഇൻസ്പയർഡ് ആയെന്ന് വെച്ചാൽ അത് തന്നെയാണ് ഞങ്ങൾ ഈ പ്രോഗ്രാമിൽ കൂടി ഉദ്ദേശിക്കുന്നത്. ഓരോ ദിവസവും നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ചാർജ് ഇതാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഞാൻ ആർക്കും ആ നമ്മളിപ്പോൾ 3 വർഷമല്ലേ ആയിട്ടുള്ളൂ, 2 വർഷമല്ലേ ആയിട്ടുള്ളൂ, ഒരു 8 വർഷം കിട്ടണം അയാളൊക്കെ ആ ബിസിനസ് ഡെവലപ്പായി വന്നിട്ടുള്ളത്. മറ്റാൾ 9 വർഷമാണ്, ശരിയാവും. പിന്നെ അവർ അനുഭവിച്ച ബുദ്ധിമുട്ടും കാര്യങ്ങളും കേൾക്കുമ്പോൾ നമ്മളറിയാതെ കരഞ്ഞു പോയിട്ടൊക്കെ ഉണ്ട്. വൈഫ് ചിലപ്പോൾ കിച്ചണിലെ വൈഫ് വന്ന് നോക്കിയിട്ട് അവരുണ്ടായിരുന്നു കൂടെ. ഫാമിലി ആണെന്ന് 2014 തന്നെയാണ് കൊടുന്നു. അപ്പോൾ നാട്ടിൽ പോകാൻ പറ്റാത്തതിൻ്റെ പേരിൽ അവരെ കൊടുന്നതാണ്. വൈഫ് പറയും നിങ്ങൾ അല്ലെങ്കിലും ടെൻഷനിലാണ്, ഇനി വീണ്ടും നിങ്ങൾ ഇത് ഇങ്ങനത്തെ പരിപാടിയാണോ നിങ്ങൾ കാണുന്നു നോക്കും. അപ്പോൾ ഞാൻ പറയും ഇത് സ്റ്റാർട്ടിങ് നീ കേൾക്കണ്ട, ലാസ്റ്റും കേൾക്കണം. അവർ പിന്നെ രക്ഷപ്പെട്ട കഥയാണ് ഈ പറയാൻ പോകുന്നത്. അപ്പോൾ വന്ന പിന്നെ പുള്ളി ചടക്ക് വന്നിട്ടൊന്ന് കേൾക്കും. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ പേരൊന്ന് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ കേൾക്കുന്നത്. പക്ഷെ പിന്നെ അവർ രക്ഷപ്പെട്ടത് കേൾക്കുമ്പോൾ പിന്നെ പറയും ശരിയാവും എന്ന് പറയും. ഇവിടെ നിന്ന് പറയും ഇതുപോലെ. പിന്നെ ഉമ്മാനിപ്പാൻ്റെ പ്രാർത്ഥന അത് നമ്മളെ കൂടെ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഫാദറിൻ്റെ സപ്പോർട്ടും എല്ലാം കൂടെ നമ്മൾ പിടിച്ചു തന്നെ, നമ്മൾ പിടിച്ചിരിക്കാൻ പറ്റില്ല. പിന്നെ ടെലിഫോൺ ഓഫാക്കി റൂമിൽ ഇരുന്നാലോ അല്ലെങ്കിൽ എങ്ങനെയോ വിളിച്ചോടിയാലോന്നൊക്കെ പലതും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഫാദർ എന്താ പ്രശ്നം വരുമ്പോൾ ഫാദർ പറയും മുന്നോട്ട് പോ, ഒരു നടക്കും നടക്കുന്നില്ലാണെങ്കിൽ കിട്ടിയ കാശിന് കൊടുത്തിട്ട് ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കാണ്ടോ അതെല്ലാം കൊടുത്ത് ക്ലിയറാക്കിയിട്ട് പോന്നാൽ മതി, അല്ലാതെ പോരരുത് എന്ന് പറയും. അപ്പം അത് എപ്പോഴും ശ്രദ്ധിക്കണം. ആരെങ്കിലും കാശ് അല്ലെങ്കിൽ ആരെങ്കിലും പിന്നെ അത് നമ്മൾ എടുക്കുക അല്ലെങ്കിൽ ആരെങ്കിലും കാശ് കൊടുക്കാനുള്ളത് അവർ വിളിക്കുമ്പോൾ ടെലിഫോൺ എടുക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ പുള്ളി എപ്പോഴും നമ്മളെ ഉപദേശിച്ചുകൊണ്ടിരിക്കും, അത് ചെയ്യരുതെന്ന് പറയും. അങ്ങനെയുള്ള അനുഭവങ്ങളും ഒക്കെ പുള്ളിയുടെ നിന്ന് നമുക്ക് കിട്ടി. എൻ്റെ പേര് നമ്മൾ ഞാൻ പിടിച്ചു നിന്നു. ഇപ്പോൾ 9-ാമത്തെ വർഷത്തിൽ കിടക്കുകയാണ്. നമ്മൾ 8 വർഷത്തോളം അബുദാബിയിലായിരുന്നു. അപ്പോൾ നമുക്കിവിടെ കുറച്ച് കസ്റ്റമർ ഉണ്ട്, കാസർഗൈമ, അജ്മാൻ ഭാഗത്തൊക്കെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കമ്പനി ഇപ്പോൾ ഇങ്ങോട്ട് 3 പേരിലോട്ട് മാറ്റിയതാണ്. ഇവിടെ വന്നിട്ട് 2 ആഴ്ച ആയിട്ടുള്ളൂ. പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്തു. ഓഫീസ് വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് പെൻഡിങ് ആണ്, അത് നടന്നുകൊണ്ടിരിക്കുകയാണ്. റീസ്റ്റാർട്ട് ചെയ്യാണ്. ഇപ്പം എന്തൊക്കെയാണ് ഈ ബ്രൈറ്റ് വേ പ്രിന്റിംഗ് പ്രസ്, നിങ്ങൾ എന്തൊക്കെ സർവീസ് ആണ് ക്ലയൻസിന് കൊടുക്കുന്നത്? നമ്മൾ ക്ലയൻസിന്റെ ഈ ഹോട്ടൽ ഫീൽഡാണെങ്കിൽ അവർക്ക് പാക്കേജിങ് ഐറ്റംസ് എല്ലാം കൊടുക്കുന്നുണ്ട്. പേപ്പർ ബാഗ്, ബോക്സുകൾ, കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്.
പിന്നെ ഒരു ഓഫീസിലേക്കാണെങ്കിൽ ബിസിനസ് കാർഡ് ലെറ്റർ ഹെഡ് എംബലപ്സ് ഹോർഡിങ്സ് ചെയ്യുന്നു റെസിറ്റ് വാച്ചർ എല്ലാം പേയ്മെന്റ് വാച്ചർ എല്ലാം കൊടുക്കുന്നുണ്ട് പിന്നെ ഹോട്ടലിന്റെ ബ്രോഷർ മെനു കൊടുക്കുന്നുണ്ട് ഇപ്പം എത്ര എംപ്ലോയീസ് ഉണ്ട് ഇപ്പൊ ഇവിടെ അഞ്ചു പേരുള്ളു മലയാളീസ് ആണോ എല്ലാവരും അല്ല ഒരു ബംഗ്ലാദേശ് പിന്നെ നേപ്പാൾ പിന്നെ രണ്ട് മലയാളി ഇത് കൂടാതെ വേറെ എന്തെങ്കിലും സംരംഭം ഉണ്ടോ വേറെ നമുക്ക് ഇപ്പോൾ അബുദാബിയിൽ ഒരു 3 മാസം 4 മാസമായി ഒരു ടീ ഷോപ്പ് തുടങ്ങി ടീ ബർഗർ ഫാസ്റ്റ് എന്താണ് ഫാസ്റ്റ് ഫുഡ് കാരണം ഇപ്പൊ കോവിഡ് കാലമൊക്കെ കഴിഞ്ഞിട്ട് കൂടുതലും എനിക്കൊന്ന് ട്രെൻഡ് പോകുന്നത് ഒരു ഫാസ്റ്റ് ഫുഡ് ആളുകൾ കൊണ്ടുപോകുന്നുണ്ട് ജ്യൂസ് ബർഗർ പിന്നെ ചായ എല്ലാം ഉണ്ട് അപ്പൊ ഒരു വേറെ പാർട്ട്നേഴ്സ് ഉണ്ട് 4 പാർട്ട്നർമാരുണ്ട് നാലാൾക്ക് ഒരുമിച്ച് ചെയ്താലും 4 മാസമായിട്ടുള്ളൂ അത് നമ്മളെ റിലേഷനാണ് അവര് ജോലി പോയിട്ട് ഇങ്ങനെ വേറെ മേഖലയിൽ നിൽക്കുന്ന ആളുകളായിരുന്നു അപ്പൊ ഞാൻ പെണ്ണോട് പറഞ്ഞു അയാളെല്ലാം കൂടി സഹകരിച്ച് തുടങ്ങിയാണ് മുസഫ ഷാബിയ 12 മലബാർ ഗോൾഡിന്റെ അടുത്ത് അപ്പം അവിടെ സഹോദരങ്ങളൊക്കെ ഇവിടെ തന്നെയാണോ സഹോദരങ്ങളെല്ലാം ഇവിടെ തന്നെയാണ് ഫാമിലി ആരൊക്കെയുണ്ട് സഹോദരങ്ങളും ജ്യേഷ്ഠൻ ഒരു ജ്യേഷ്ഠൻ പിന്നെ രണ്ടനിയന്മാര് അവരെല്ലാം ഇവിടെ തന്നെയുണ്ട് അപ്പൊ അവരെല്ലാം ഈ ക്രൈസിസ് സമയത്ത് കൂടെ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു അവരെല്ലാം നമ്മള് ഫോണിൽ കൂടി വിളിച്ചിട്ടും സപ്പോർട്ട് ചെയ്യാറുണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ല സപ്പോർട്ട് അവർ രണ്ടാളും എന്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളാണ് പക്ഷെ ജ്യേഷ്ഠൻ പറഞ്ഞില്ല സുഖില്ലാത്തിന്റെ പേരിൽ പുള്ളി പിന്നെ അങ്ങനെ പോയി അനിയം പിന്നെ ബിസിനസ് അത്ര താല്പര്യമില്ല പുള്ളിക്ക് ടെൻഷൻ എടുക്കാൻ ഇതിനെ കുറിച്ച് ബുദ്ധിമുട്ടാണ് മേഖലയോട് പുള്ളിയും പോയി നാട്ടില് എവിടെയാണ് നാട്ടില് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ അടുത്തുള്ള ചെറുകര എന്ന സ്ഥലത്താണ് ഭാര്യ മക്കളും ഭാര്യ അവിടെ ഉണ്ട് പിന്നെ 3 കുട്ടികളാണ് മൂത്തത് മോള് ഫാത്തിമ ഷഹമ രണ്ടാമത്തെ മോനാണ് മുഹമ്മദ് ഷഹൽ 3-ാമത്തെ ചെറിയ മോളാണ് 3 വയസ്സായിട്ടുള്ളത് സന്ന ഫാത്തിമ അവരെല്ലാം കൂടെ 8 വർഷമായിട്ട് ഇവിടെ ഉണ്ട് ഭാര്യയുടെ പേര് ബീന ജാസ്മിൻ എങ്ങനെയായിരുന്നു ഈ വിഷമഘട്ടത്തിലൊക്കെ നമ്മളിപ്പം മാതാപിതാക്കളോട് പറഞ്ഞില്ലെങ്കിലും സഹോദരങ്ങളോട് പറഞ്ഞില്ലെങ്കിലും ഉറപ്പായിട്ടും നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ പാർട്ട്ണറോടായിരിക്കും ഭാര്യ ഭർത്താവിനോടും ഭർത്താവ് ഭാര്യയോടും ഉറപ്പായിട്ടും നമ്മൾ വിഷമം പറയും ആ സമയത്ത് എങ്ങനെയായിരുന്നു പുള്ളിക്കാരി ഒരു സപ്പോർട്ട് തന്നിരുന്നത് മുന്നോട്ട് പോകാൻ വേണ്ടി ഒരു ആർജവം തന്നിരുന്നത് ഭാര്യ പുള്ളിക്കാരത്തി ഹൗസ് വൈഫാണ് അപ്പൊ ബിസിനസിന്റേതായിട്ടുള്ള തരത്തൊന്നും അത്ര അറിയില്ല പിന്നെ നമ്മള് കല്യാണം കഴിഞ്ഞ സമയത്തൊക്കെ നമ്മള് ഗ്രോസറി ഇല്ലല്ലേ ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിച്ചിട്ടില്ല അപ്പൊ ഇവിടെ ഇവർ വന്നിട്ട് ഇപ്പൊ ഈ ഫീൽഡ് വന്നപ്പോൾ അത് കണ്ടപ്പോഴാണ് കുറെ നമ്മളെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അപ്പൊ നമ്മൾ പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്യാണെന്നും പുള്ളിക്കാർക്ക് അറിയില്ല പക്ഷെ നമ്മൾ ബുദ്ധിമുട്ടിക്കാറില്ല പല ആവശ്യങ്ങളും നമുക്ക് വേണ്ടിട്ട് മനസ്സിലാക്കിയിട്ട് ആഗ്രഹങ്ങളൊന്നും ഉണ്ടെങ്കിൽ തന്നെ നമ്മളോട് പറയില്ല ഡ്രസ് ആണെങ്കിലും വേറുള്ളതാണെങ്കിലും ഒന്നും നമ്മൾ അറിയിക്കൂല അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവര് നേരെ തിരിച്ചാണെങ്കിൽ നമ്മൾ ഒന്ന് ഈ സമയത്ത് നമ്മൾ ആകെ തകർന്നു പോകും പക്ഷെ അങ്ങനെയുള്ള സപ്പോർട്ട് അവരുടെ ഭാഗത്തു നിന്ന് മക്കളെ ഭാഗത്തു നിന്ന് അവരുടെ ഭാഗത്തു ഉണ്ടായിട്ടുണ്ട് പ്രിന്റിംഗ് പ്രസ്സിലേക്ക് വേണ്ടിയിട്ടുള്ള റോ മെറ്റീരിയൽസ് ഒക്കെ എടുക്കുന്നത് എവിടെ നിന്നാണ് ദുബായിൽ നിന്ന് എടുക്കാറുണ്ട് അജ്മാൻ നിന്ന് മുസഫിൽ നിന്ന് എടുക്കാറുണ്ട് മുസഫിൽ ആയിരുന്നല്ലോ അപ്പോൾ കാരണം അവിടെ നിന്ന് ഇപ്പോൾ എടുക്കാറുണ്ട് പുതിയ സപ്ലൈസ് ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ട അവരൊന്ന് എടുക്കുന്നു ഓക്കെ ഇത് കഴിഞ്ഞിട്ട് ഇനിയിപ്പം പല ഇപ്പം റെസ്റ്റോറൻ്റ് ഉണ്ട് ഈ പ്രിന്റിംഗ് പ്രസ് തുടങ്ങുന്നു അപ്പം ഇനി ഭാവിയിൽ ഒരു അടുത്ത ഒരു 5 വർഷം ഒരു ബിസിനസ് കാരണമാകുമ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ഒരു ദീർഘവീക്ഷണം ഉണ്ടാവണം അപ്പോൾ ഒരു അടുത്ത 5 വർഷം കഴിയുമ്പോഴത്തേക്ക് എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും താങ്കളിൽ ഉണ്ടാവാന്ന് ഒരു അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കണക്കൂട്ടലുണ്ടോ ഈ കമ്പനി തന്നെ ഡെവലപ്പ് ചെയ്യണം ഇതിൻ്റെ എന്തെല്ലാം സാധ്യതകളുണ്ടോ ആ സാധ്യതകളൊക്കെ ഉപയോഗപ്പെടുത്തണം ഇതിന് കുറച്ച് കൂടുതൽ പേർക്ക് ജോലി കൊടുക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം ഇതാണ് ഇപ്പോൾ നിലവിലുള്ള ആഗ്രഹങ്ങൾ പിന്നെ മറ്റേത് ടീ ഷോപ്പ് ഞാൻ എൻ്റെ റിലേഷനിൽപ്പെട്ട അവർക്ക് ക്രൈസിസ് വന്നപ്പോൾ അവർക്ക് ഒരു സ്ഥാപനം അവർക്ക് ഈ ഫീൽഡ് അറിയില്ല ഒരു ഫീൽഡും അറിയില്ല ബിസിനസ് ബന്ധമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളാണ് അപ്പോൾ ഞാൻ ഈ ഫീൽഡിൻ്റെ പേരിൽ എന്നോട് പറയും നമുക്ക് കൊണ്ടുവന്ന് നോക്ക് നമുക്ക് കൊണ്ടുവന്ന് നോക്കുമെന്ന് പറയും അങ്ങനെ അവർക്ക് കൊണ്ടിട്ട് ഞാനതിൽ ഇൻവോൾവ്മെൻ്റ് ആണെന്ന് ഞാൻ അവർക്കും പ്രതീക്ഷിച്ചിട്ടില്ല ഞാൻ അവർക്ക് കൊണ്ട് ചെയ്ത് കൊടുത്താണ് അത് ചെയ്ത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് കുറച്ച് മുമ്പാണ് അവരെന്നോട് പറഞ്ഞത് ഇതിൽ നിയമുണ്ട് നിന്നെ കൂടിയിട്ടുണ്ട് പറഞ്ഞു ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെതായിട്ടുള്ള തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട് അന്നേരം നമ്മൾക്ക് ഒരാളെ സഹായിക്കാൻ കഴിയുന്ന ഒരു മനസ്സുണ്ടാവുക അത് ഏറ്റവും വലിയൊരു കാര്യമാണല്ലോ അപ്പൊ ഞാൻ ഒരുപാട് പ്രശ്നത്തിൽ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർക്ക് വേണ്ടി കടാൻ അന്വേഷിക്കുന്നത് ഇവർക്ക് വേണ്ടിയിട്ട് ഇവർക്ക് പിന്നെ അവര് പ്രശ്നത്തിൽ നിൽക്കുകയാണ് ഞാൻ ജോലി പോയിട്ട് നിൽക്കുകയാണ് രണ്ട് ഇടനിയന്മാരാണ് നമ്മളെ റിലേഷനാണ് തൊട്ടടുവാണ് അപ്പോൾ
പലയിടത്തും നോക്കും. ഇതിനിടയിൽ കൂടി പോകുമ്പോൾ പല സെയിൽസ് പോകുമ്പോഴൊക്കെ പല സ്ഥലത്തും നോക്കും, നല്ല ഏരിയ കണ്ട അവിടെ പോയിട്ട് നോക്കും എന്താണ് ചെയ്യാൻ പറ്റുക അത് ചെയ്യാൻ പറ്റുക. അങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് ലൊക്കേഷൻ ഇഷ്ടമായി, അപ്പോൾ അവരെ കൂടുതൽ കാണിച്ചു കൊടുത്തു. എന്നോട് ചോദിച്ചത് നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ബിസിനസ് കിട്ടുന്ന ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാം, നമുക്ക് ഇതിൻ്റെ ഒന്നും അറിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കിട്ടുമെന്ന് പറഞ്ഞു, നല്ല ലൊക്കേഷനാണ്. അപ്പോൾ അങ്ങനെ ഏറ്റെടുത്തു. ഒരു മൊബൈൽ ഷോപ്പായിരുന്നു അത്, നമ്മൾ ടീ ഷോപ്പാക്കി മാറ്റിയതാണ്. ഇനിയിപ്പോൾ നമുക്കറിയാം ഈ ഒരു കോവിഡ് കാലം എന്ന് പറയുന്നത് എല്ലാവരും ഫേസ് ചെയ്യുന്നത്, അപ്പം അതുകൊണ്ടാണ്. കാരണം 2020 നമ്മൾ ഇൻ്റർവ്യൂ എടുക്കുമ്പോൾ ഉറപ്പായിട്ട് ഇത് പറയാതെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് ഈ ഒരു കോവിഡ് കാലത്ത് എങ്ങനെയായിരുന്നു, അതിനെ അഭിമുഖീകരിച്ചതും അതിനെ ഓവർകം ചെയ്തതും ഒക്കെ എങ്ങനെയായിരുന്നു? കോവിഡ് കാലത്ത് നമ്മൾ അല്ലെങ്കിൽ ഈ ബിസിനസ് കുറച്ച് ഇതിൽ പോകുന്ന സമയത്താണ് കോവിഡ് കൂടി വന്നത്. അപ്പോൾ നമുക്കത് നല്ല ഷോക്കായി മാറി. ഒരു 3 മാസത്തോളം ശരിക്കും കമ്പനി കൂട്ടിയപ്പോൾ തന്നെ ആ സമയത്താണ് ഞാൻ വീട്ടിലിരുന്ന് ഞാൻ ഇപ്പോൾ ആലോചിക്കും. എന്തായാലും പിന്നോട്ട് എന്തായാലും ആലോചിച്ചിട്ടില്ല, മുന്നോട്ടേക്ക് പോകാമെന്ന കാര്യത്തിന് ആലോചിക്കരുത്. എന്താണെന്ന് വഴി എന്താണ് വഴി മുന്നോട്ടേക്ക് തന്നെ ആലോചിക്കരുത്. മുന്നോട്ട് ആലോചിക്കുമ്പോഴാണ് ഞാൻ പിന്നെ വിചാരിച്ചത് കുറച്ചുകൂടി ബിസിനസ്സിനൊന്ന് മാറ്റം വരുത്താം. കാരണം കോവിഡ് ആ സമയത്താണ് കൂടുതൽ ഈ പാർസൽ ഹോട്ടലുകളിലൊക്കെ ഈ ടേക്ക് എവേ സമ്പ്രദായം കൂടുതൽ തുടങ്ങിയത്. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സ് വിളിച്ചിട്ടൊക്കെ അത് ഉണ്ടോ ചോദിക്കുമ്പോഴാണ്, പാക്കേജിങ് മെറ്റീരിയൽ ഉണ്ടോ ചോദിക്കുമ്പോഴാണ് നമുക്ക് അതായതൊന്ന് കോൺസെൻട്രേഷൻ ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ. അപ്പോൾ നമുക്കത് കോവിഡ് വന്നത് ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും ആരെയും എത്ര ധൈര്യമുള്ളവരാണെങ്കിലും ഒന്ന് ഒന്ന് തകരും. പക്ഷെ നമ്മൾ ഇന്ന് സ്വന്തം ഉയർച്ച വന്നിട്ട് വരണം. നമ്മളാരും പിന്നെ ആരും ഇപ്പം നമ്മൾ ഉപദേശിക്കണ്ടായിക്കോളന്നില്ല. അപ്പോൾ നമ്മളാരും തകരാതെ നമ്മൾ മുന്നോട്ട് പോകാൻ, നമ്മൾ അതിനൊരു ആ നെഗറ്റീവ് അങ്ങനെ പോസിറ്റീവാക്കി മാറ്റാൻ ചിന്തിച്ചിട്ട് നമ്മൾ മുന്നോട്ട് പോകാം. പിന്നെ ഒരുപാട് ആളുകൾ സഹായിച്ചു, നമ്മൾ സഹായിക്കുന്ന പ്രതീക്ഷിച്ച ആളുകൾ ഇപ്പോൾ സഹായിച്ചിട്ടുണ്ടോ? പക്ഷേ നമുക്ക് പ്രതീക്ഷിക്കാത്ത ആളുകൾ സഹായിച്ചു. ഞാൻ ഗ്രോസറിയിലേക്കുള്ള സമയത്തുള്ള പരിചയമുള്ള വ്യക്തികളൊക്കെ ഉണ്ട്, അവരൊക്കെ നമ്മളെ പിന്നെ ഈ ഫീൽഡിൽ വന്നതിന് ശേഷം അവരും നമ്മളെ ഏകദേശം അയൽവാസിയാണ്, പുള്ളി ഈ ഫീൽഡിലുള്ള ആളാണ്. അപ്പോൾ എൻ്റെ വിഷമങ്ങളും ഒരു 4 വർഷത്തോളമായി. ആ സമയത്ത് നല്ല വിഷമത്തിൽ പോകുന്ന സമയമാണ്. പുള്ളിയൊക്കെ വിഷമം കണ്ടിട്ട് എന്നോട് പുള്ളി ഇങ്ങോട്ട് ചോദിച്ചു, അങ്ങനെ എന്തോ പ്രശ്നം ഉണ്ടല്ലോ എന്നാണ്. എൻ്റെ പ്രശ്നമൊന്നുമില്ല, അല്ല എനിക്ക് എന്തോ പ്രശ്നമുണ്ട്, എന്തോ വിഷയമുണ്ട്, എന്തോ പ്രശ്നമുണ്ട്. അപ്പോൾ എനിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല. എനിക്ക് പിന്നെ കണ്ണിലിങ്ങനെ വെള്ളം നിറഞ്ഞു, പക്ഷേ കണ്ണ് ഇങ്ങനെ അടച്ചു കഴിഞ്ഞാൽ വെള്ളം ചാടുന്നു എനിക്ക് ഉറപ്പാക്കാൻ. ഇങ്ങനെ തന്നെ കണ്ണ് നിർത്തി പിടിച്ചു. അപ്പോൾ ഒന്നും പറയുന്നില്ല. പുള്ളി എന്നെ എത്തി നോക്കി എൻ്റെ കണ്ണിലേക്ക്. അപ്പോൾ അതിൽ പുള്ളി എന്നെ പുള്ളിയുടെ ഇടത്തെ കൈ കൊണ്ട് ഒരു പിടുത്തം എന്നെ ഈ അരക്കെട്ടിനെ പിടിച്ചു, ചേർത്ത് പിടിച്ചു പിടിച്ച് ഒന്നിനെ കുലുക്കിട്ടിനോട് പറഞ്ഞു, എന്താ ഇനി കാണിക്കുന്നു, അതിൻ്റെ സ്റ്റാഫ് ഒന്നൊക്കെ ഇവിടെ കാണില്ലേ, എന്താണ് പ്രശ്നം, വാ വണ്ടിക്ക് പോകാന്ന് പറഞ്ഞു. ഉള്ള വണ്ടിക്ക് എന്നെ കയറ്റി. അപ്പോൾ കാശിൻ്റെ പ്രശ്നമാണ്. ആ സമയത്ത് തന്നെ വൈകുന്നേരം അങ്ങോട്ട് പോവാ, വീടിൻ്റെ അടുത്ത് പോകാന്ന് പറഞ്ഞു. പുള്ളിയുടെ വീടിൻ്റെ അവിടെ പോയി ഞാൻ പുറത്തിറങ്ങി. പുള്ളിയുടെ വൈഫും കൂടെ അറിയാതെ പുള്ളി പുറത്തിറങ്ങി വന്ന് ഒരു എമൗണ്ട് എനിക്ക് തന്നു. അപ്പോൾ ഞാനതിന് തിരിച്ച് എന്തൊക്കെ ഒന്നും കൊടുക്കാറില്ല. അപ്പോൾ അതിന് രേഖയായിട്ട് എന്തെങ്കിലും കൊടുക്കാന്ന് പറയുന്നു. പുള്ളിക്ക് വേണം, പുള്ളി പരിചയം ഉള്ളു, ഞാൻ പുള്ളിക്കൊന്നും ചെയ്തു കൊടുത്തിട്ടില്ല. ഒരു മുൻകാല പരിചയം, പിന്നെ നമ്മൾ നാടിൻ്റെ ഏകദേശം ഭാഗത്തുള്ള ആളാണ്. അതാണ് ഒരു സഹായം. ഒരു നല്ലൊരു എമൗണ്ട് പുള്ളി എന്നെ തന്ന് സഹായിച്ചു. ആ സമയത്ത് എൻ്റെ പിന്നെ ഒന്നുകൊണ്ട് സ്റ്റാഫിന് വിസ തീർന്ന് നിൽക്കുകയാണ്, റെൻറ്റ് കൊടുക്കാണ്ട്. അങ്ങനെ നല്ല പ്രശ്നം നിൽക്കുക. എനിക്ക് ചെറിയ എമൗണ്ട് ഒന്നും കാര്യം നടക്കില്ല. ആ സമയത്താണ് ഇത് ഈ അവസ്ഥയിലാണ് പുള്ളി എന്നെ സഹായിച്ചു, ചേർത്ത് പിടിച്ചു നിർത്തി. ഒരു പ്രതിഫലം വേണ്ട, ഒന്നും വേണ്ട, രണ്ടാമത് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് എനിക്ക് പുള്ളി തന്നു. അത് എനിക്ക് നല്ലൊരു അനുഭവമായി. ഞാൻ ആ സമയത്ത് പുള്ളി തന്നു പോയ ഉടനെ ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് വൈഫിനെ വിളിക്കുക ചെയ്തത്. വൈഫ് പറഞ്ഞിട്ട് വൈഫിനെ വിളിച്ചു പറഞ്ഞു, ഈ പുള്ളിയുടെ പേര് പറഞ്ഞു. ഞാൻ പേര് പറയുമ്പോൾ പുള്ളിക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അവനെ മറക്കരുത്, എവിടുന്ന് കണ്ടാലും ഓർമ്മമാണോ അന്ന് ഞാൻ വൈഫിനെ ഉപദേശിച്ചു കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ പിന്നെ മനുഷ്യന്മാരല്ലേ, നമുക്ക് എന്തും സംഭവിച്ചു നമ്മൾ മരിച്ചു പോയാലും ഇവർക്ക് ഇത് കാണുമ്പോൾ ഇവർക്ക് ഇത് ഓർമ്മമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇപ്പം മക്കളുടെ ചെറുതാണല്ലോ, അവരോട് പറയാൻ പറ്റില്ലല്ലോ. വൈഫിനോട് പറഞ്ഞു, ഒന്നും തിരിച്ചെടുക്കുന്നൊന്നും വേണ്ട, പക്ഷെ എവിടെ കണ്ടാലും ഒന്ന് വിഷയം തോന്നുന്നുണ്ട്, നമ്മളങ്ങനെ സഹായിച്ച ഒരാളാണ്, സഹായിച്ചിട്ടുണ്ട്. അദ്ദേഹമാണല്ലേ ഒരിക്കലും മറക്കാനാകാത്ത ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അപ്പം ഈ ഇന്റർവ്യൂ തുടങ്ങുന്ന സമയത്ത് പറഞ്ഞിരുന്നത് സബ്ലമി യാത്രയുടെ എപ്പിസോഡ് കണ്ട് ഇൻസ്പയർഡ് ആയ ഒരു വ്യക്തിയാണെന്നാണ്. പക്ഷെ ഇപ്പം ജീവിതം താങ്കളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത് സബ്ലമി യാത്രയിലെ ഒരു അതിഥിയായിട്ടാണ്. അത് അതാണ് ജീവിതത്തിന്റെ ഏറ്റവും വലിയ സുന്ദരമായ ഒരു നിമിഷമാണെന്ന് പറയേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ ഇത്രയും ഇൻസ്പയർഡ് ആയി ഈ ഒരു കസേരയിൽ ഒരു ആഗ്രഹിച്ചൊരു പ്രോഗ്രാമിൽ ഇവിടെ ഒരു അതിഥിയായിട്ട് വന്നിരിക്കുമ്പോഴത്തേക്കും ഇനി വരുന്ന തലമുറയ്ക്ക് അല്ലെങ്കിൽ ബിസിനസ്സിൽ പരാജയങ്ങൾ നേരിടുന്ന വ്യക്തികളോട് അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്ന ആളുകളോട് താങ്കൾക്ക് പറയാനുള്ളത് എന്താണ്? രണ്ട് കാര്യം മാഡത്തിന്റെ ചോദ്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഒന്ന്, ഈ പരിപാടി ഞാൻ സ്ഥിരമായിട്ട് 2012, 2013, 2014 കാലഘട്ടങ്ങളിൽ കൂടുതൽ കണ്ടത് അത് ഇത് തന്നെയാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇതിൽ ഓരോ മുഖങ്ങളും എനിക്ക് നല്ല പരിചയമാണ്. അവരെ സൗണ്ടും കാര്യങ്ങളൊക്കെ എനിക്ക് നന്നായിട്ട് പെട്ടെന്ന് പരിചയമാണ്. അപ്പോൾ അന്ന് ഞാൻ അങ്ങനെ തമാശ രൂപത്തിൽ വൈഫിനോട് പറയും, നമുക്ക് ഇവിടെ നിൽക്കാം, ഈ ശാല നിൽക്കാം, യോഗം ഉണ്ടാവുമെന്ന് ചോദിക്കും. പിന്നെ വൈഫ് പറയും, പറയാൻ പറ്റില്ല എന്ന് പറയും. അങ്ങനെയൊക്കെ. പക്ഷെ ഇന്നലെ ഇപ്പോൾ പുള്ളി എന്നെ വിളിച്ചപ്പോൾ ആ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി, അങ്ങോട്ട് പറഞ്ഞു, നിങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല, പക്ഷെ നിങ്ങൾ കണ്ണട വെച്ചിട്ടൊരു ആളല്ലേ എന്ന് വെച്ചു തരാം അങ്ങോട്ട്. ആ സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലാണ്. അപ്പോൾ പുള്ളി തിരിക്കുക തന്നെ. അപ്പോൾ എനിക്ക് ആ പ്രോഗ്രാം എപ്പോഴും കാണുന്ന ആളാവുകൊണ്ട് എനിക്ക് നന്നായിട്ട് പിന്നെ മനസ്സിലാക്കാൻ പറ്റപ്പെട്ടു. അപ്പോൾ ഈ ആ കാലഘട്ടത്തിൽ നമ്മൾ ഈ ഇത്തരം പരിപാടികൾ കണ്ടിട്ടാണ് നമ്മൾ ഓരോ ദിവസം നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, പരാജയങ്ങൾ വരും, പക്ഷെ നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളെ വിശ്വാസം കാത്ത് പിന്നെ നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരെയും കാശ് എടുക്കാതെ അതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത്, അതെല്ലാം നമ്മൾ ആ പോളിസി മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ മുന്നോട്ട് പോവുക, ഹാർഡ് വർക്ക് ചെയ്യുക. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യണം, എന്തെങ്കിലും പെട്ടെന്ന് ഒന്നും നടക്കില്ല. പെട്ടെന്ന് നമ്മളിപ്പോൾ ബിസിനസ് തുടങ്ങി ഇപ്പോൾ തന്നെ വിജയിക്കാം എന്നുള്ളതൊന്നും ചിലപ്പോൾ നടക്കില്ല. നമ്മൾ ക്ഷമ വേണം, കഠിനാധ്വാനം, ക്ഷമ, ധൈര്യം. അപ്പോൾ ഇതെല്ലാം കൈമുതലായി വെച്ചുകൊണ്ട് വീണ്ടും ഇനി മുന്നോട്ട് ഒരുപാട് ഉയരങ്ങൾ കീഴടക്കട്ടെ, ഒരുപാട് ശാഖകൾ തുടങ്ങാൻ സഹായകമാകട്ടെ, എല്ലാവിധ ആശംസകളും എല്ലാം ജീവിതത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത്രയും നേരം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് നന്ദി, നമസ്കാരം. താങ്ക് യു.